സഭാധിപന്മാർ 2:15, 1 Samuel 28:15, നെഹമ്യാവ് 1:3, സങ്കീർത്തനം 119:107, ദാനിയൽ പ്രവചനം 10:1, അപ്പോസ്തല പ്രവൃത്തി 7:11 എന്നീ വാക്യങ്ങളിൽ മഹാകഷ്ടം എന്ന പ്രയോഗമുണ്ട്. എന്നാൽ അവയിൽ നിന്നും വിഭിന്നമാണ് വെളിപ്പാട് പുസ്തകം 6:14 മഹാകഷ്ടം. വെള്ളനിലയങ്കി ധരിച്ചിരിക്കുന്നവരെക്കുറിച്ച് ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക കാലയളവിൽ ഒരു പ്രത്യേക നിലയിലുള്ള മഹാകഷ്ടത്തിലൂടെയാണ് അവർ ഈ അനുഭവത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ ഒരു പ്രത്യേക രക്ഷിതഗണമാണെന്നത് സന്ദർഭത്തിൽ നിന്നും വ്യക്തവുമാണ്. വിശ്വാസികൾക്ക് കഷ്ടമുണ്ട് എന്ന് തിരുവെഴുത്തുകൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കുമെന്നും ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്നും ക്രിസ്തു മുന്നറിയിപ്പ് നൽകി. യോഹന്നാൻ 15:20, 6:33, നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന് പൗലൂസും ബർണബാസും വിശ്വാസികളെ പ്രബോധിപ്പിച്ചു. അപ്പോസ്തല പ്രവൃത്തി 14:22, റോമാലേഖനം 5:3, 8:35, 12:12, 2 Corinthians 1:1, 7:4, എഫേസ്യലേഖനം 3:13, 2 Thessalonians 1:4, വെളിപ്പാട് 1:9, 2:9-10 എന്നീ വാക്യങ്ങളും ഇതിനോട് ഒക്കുന്നു. എക്കാലത്തുമുള്ള വിശുദ്ധന്മാർക്ക് നേരിടുന്ന കഷ്ടതകളാണിവ. എന്നാൽ മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം ഭയങ്കരമായ മഹാകഷ്ടത്തിൻ്റെ കാലമുണ്ടാകുമെന്ന് തിരുവെഴുത്തുകൾ മുന്നറിയിക്കുന്നു. ഈ കാലത്തെ മഹാപീഠനം, മഹോപദ്രവം എന്നീ പേരുകളിലും വ്യവഹരിക്കുന്നുണ്ട്. യിരെമ്യ പ്രവാചകൻ മഹാപീഠനം അഥവാ യാക്കോബിൻ്റെ കഷ്ടകാലത്തെക്കുറിച്ച് 30:4-11 വാക്യങ്ങളിൽ പ്രവചിച്ചിട്ടുണ്ട്. ആ കാലത്തിലെ ഭയങ്കരതകളെ വർണ്ണിച്ച ശേഷം പറയുകയാണ്, ആ നാൾ പോലെ വേറെ ഇല്ലാതവണ്ണം അത് വലുതായിരിക്കുന്നു. കഷ്ടം അത് യാക്കോബിന് കഷ്ടകാലം തന്നെ, എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. യിരെമ്യ പ്രവചനം 30:7. ഒരു ജാതി ഉണ്ടായതു മുതൽ ഈ കാലം വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടകാലം ഉണ്ടാകും. ദാനിയൽ 12:1. കർത്താവിൻ്റെ വാക്കുകൾ പ്രവാചകന്മാരുടെ വാക്കുകളെ സ്ഥിരീകരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നു. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും. മത്തായി 24:21. മഹാപീഠനത്തെക്കുറിച്ചുള്ള പ്രഥമ സൂചന നമുക്ക് ലഭിക്കുന്നത് മോശയുടെ വാക്കുകളിലൂടെയാണ്. എങ്കിലും അവിടെ വച്ച് നിന്റെ ദൈവമായ യഹോവയെ നീ തിരയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അന്വേഷിക്കുകയും ചെയ്താൽ അവനെ കണ്ടെത്തും. നീ ക്ലേശത്തിലാകുകയും ഇവയൊക്കെയും നിന്റെ മേൽ വരികയും ചെയ്യുമ്പോൾ നീ ഭാവി കാലത്ത് നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് അവൻ്റെ വാക്ക് അനുസരിക്കും. ആവർത്തനം 4:29-30. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മധ്യാകാശ വരവ് മുതൽ മഹത്വപ്രത്യക്ഷത വരെയുള്ള കാലമാണ് മഹാപീഠനകാലം. ദാനിയൽ 9:24-27 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള 70 ആഴ്ചകളിൽ 70-ാമത്തേതാണ് മഹാപീഠനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് മഹാപീഠന കാലയളവ് 7 വർഷമാണെന്ന് തെളിയുന്നു. മോശ തുടങ്ങിയ പ്രവാചകന്മാർ ഈ അതിഭയങ്കരമായ കാലഘട്ടത്തെ മുന്നറിയിച്ചു. ക്രൂശീകരണത്തിന് 3 ദിവസം മുമ്പ് യേശു ക്രിസ്തു നൽകിയ ഒല്ലുവുമല പ്രഭാഷണത്തിലെ പ്രധാന പ്രമേയം ഇതായിരുന്നു. മത്തായി 24, മർക്കോസ് 13, ലൂക്കോസ് 21. അപ്പോസ്തോലനായ പൗലൂസും ഈ കാലത്തെക്കുറിച്ച് വ്യക്തമായി മുന്നറിയിക്കുകയുണ്ടായി. വെളിപ്പാടിലെ 4 മുതൽ 19 വരെയുള്ള അധ്യായങ്ങൾ മഹാപീഠനകാലത്ത് സംഭവിക്കേണ്ട കാര്യങ്ങളുടെ വ്യക്തവും വിശദവുമായ അനാവരണമാണ്. മഹാപീഠനകാലത്തിന് 2 മുഖ്യോദ്ദേശങ്ങളുണ്ട്. 1. ജാതികളുടെ കാലം പരിസമാപ്തിയിലെത്തിക്കുക. അവർ വാളിൻ്റെ വായ്ത്തലയാൽ വീഴുകയും അവരെ സകല ജാതികളിലേക്കും ബദ്ധരായി കൊണ്ടുപോവുകയും ജാതികളുടെ കാലം തികയുവോളം ജാതികൾ യെരുശലേം ചവിട്ടിക്കളയുകയും ചെയ്യും. ലൂക്കോസ് 21:24. 2. ക്രിസ്തുവിൻ്റെ 2 വരവിനെ തുടർന്ന് സഹസ്രാബ്ദ വാഴ്ചയിലേക്കുള്ള ഇസ്രായേലിൻ്റെ കൂട്ടിച്ചേർക്കലിനും പുനഃസ്ഥാപനത്തിനും വേണ്ടി ഒരുക്കങ്ങൾ ചെയ്യുക. ജാതീയ ശക്തികളുടെ തകർച്ചയും ഒരു ജാതി എന്ന നിലയിൽ ഇസ്രായേലിൻ്റെ യഥാസ്ഥാപനവും ലക്ഷ്യമാകിയാൽ
മഹാപീഡനം ഇസ്രായേലിനെയും ജാതികളെയും മാത്രമേ ബാധിക്കുന്നുമുള്ളൂ. മഹാപീഡനത്തിൻ്റെ കാലയളവ് 7 വർഷമാണ്. ദാനിയൽ 7-ാം അധ്യായത്തിലും വെളിപ്പാട് 13-ാം അധ്യായത്തിലും പ്രവചിച്ചിട്ടുള്ള ദശരാജ്യസഖ്യം നിലവിൽ വരും. ഈ ദശരാജ്യസഖ്യത്തിൻ്റെ തലവനാണ് ദാനിയൽ പ്രവചനം 9:26 വരാനിരിക്കുന്ന പ്രഭു. അവൻ ഇസ്രായേലിനോട് 7 വർഷത്തെ ഉടമ്പടി ചെയ്യും. ദാനിയൽ 9:27. ഈ ഉടമ്പടിക്കും ക്രിസ്തുവിൻ്റെ ഭൂമിയിലേക്കുള്ള വരവിനുമിടയ്ക്കുള്ള കൃത്യമായ കാലമാണ് 7 വർഷം. ഈ 7 വർഷത്തിന് 3.5 വർഷം വീതം ഉൾക്കൊള്ളുന്ന 2 ഘട്ടങ്ങളുമുണ്ട്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് സുരക്ഷിതത്വവും വിശ്രാന്തിയും ശാന്തതയും ആരാധനാ സ്വാതന്ത്ര്യവും ലഭിക്കും. പീഡനത്തിൻ്റെ 2-ാം ഘട്ടത്തിൽ പീഡനം കഠിനമാകും. ഇസ്രായേലിനോടുള്ള ഉടമ്പടി ലംഘിക്കപ്പെടും. അതോടുകൂടി യാക്കോബിൻ്റെ കഷ്ടകാലമെന്നറിയപ്പെടുന്ന മഹാപീഡനം ആരംഭിക്കും. യിരമ്യാവ് 30:7, ദാനിയൽ 12:1, മത്തായി 24:1, വെളിപ്പാട് 6:7. മഹാപീഡനം 7 വർഷമാണെന്ന് വെളിപ്പാട് പുസ്തകവും സാക്ഷ്യപ്പെടുത്തുന്നു. 2 സാക്ഷികളുടെ പ്രവചന കാലയളവ് 1260 ദിവസം അഥവാ 3.5 വർഷം. വെളിപ്പാട് 11:3. തുടർന്ന് മൃഗത്തിന് പ്രവർത്തിപ്പാൻ അധികാരം ലഭിച്ചത് 42 മാസം അഥവാ 3.5 വർഷം. വെളിപ്പാട് 13:5. അങ്ങനെ പീഡനകാലം ആകെ 7 വർഷം. മഹാപീഡനാന്ത്യത്തിൽ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പും സഹസ്രാബ്ദ വാഴ്ചയും നടക്കും. മഹോപദ്രവകാലത്തിലെ കഠിന ശോധനകളുടെ വ്യക്തമായ വിവരണമാണ് വെളിപ്പാട് 4 മുതൽ 19 വരെ. ക്ഷാമം, മതപീഡനം, സൂര്യചന്ദ്രന്മാരിലെ മാറ്റം, ആകാശത്തട്ടിൻ്റെ മാറ്റം, കാറ്റില്ലാത്ത കാലങ്ങൾ, ഇടിമുഴക്കം, മിന്നൽ, ഭൂകമ്പം, രക്തം കലർന്ന കൽമഴയും തീയും, വെട്ടുക്കിളിപ്പടയുടെ ശല്യം, ജലം രക്തമായും കാഞ്ഞിരം പോലെ കയ്പായും തീരുക, അത്യുഷ്ണത്താൽ ശരീരം വെന്തുപോവുക, ദുർവ്രണം, കൂരിരുട്ട്, സാത്താൻ്റെ ഉപദ്രവം, സമാധാനം നശിക്കുക എന്നിങ്ങനെ ലോകത്തന്നോളം സംഭവിച്ചിട്ടില്ലാത്ത കഠിന ശോധനകളിലൂടെ മനുഷ്യർ കടന്നുപോകുന്ന ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും മഹാകോപദിവസവും യാക്കോബിൻ്റെ കഷ്ടകാലവുമായ മഹോപദ്രവകാലമാണത്. ദൈവക്രോധം പകരപ്പെടുന്ന ഈ മഹാപീഡനം രക്ഷയുടെയും കാലയളവാണ്. ദൈവത്തിൻ്റെ കൃപാവർഷം ഈ കാലത്തും ഉണ്ടായിരിക്കും. 12 ഗോത്രങ്ങളിൽ നിന്നും 144,000 യഹൂദന്മാർ രക്ഷയ്ക്കായി മുദ്രയിടപ്പെടുന്നു. വെളിപ്പാട് 7:4, 14:1. കൂടാതെ സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്ന് എണ്ണിക്കൂടാത്ത ഒരു പുരുഷാരവും കർത്താവിനെ അറിയുന്നു. വെളിപ്പാട് 7:9. മഹാപീഡനകാലത്ത് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. മത്തായി 24:14. രാജ്യം സ്ഥാപിക്കുവാൻ രാജാവ് വരുന്നു എന്നതാണ് രാജ്യത്തിൻ്റെ സുവിശേഷം. 2 സാക്ഷികളും ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്നും മുദ്രയേറ്റ 144,000 പേരും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കും. വെളിപ്പാട് 11. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുക്കുകയാണ് മനുഷ്യൻ്റെ കടമ. വെളിപ്പാട് 14:7. എന്നാൽ മനുഷ്യൻ ദൈവത്തെ ഭയപ്പെടുകയോ നമസ്കരിക്കുകയോ ചെയ്യാതെ മൃഗത്തെ ആരാധിക്കും. ക്രിസ്തുവിനെ ത്യജിച്ച ലോകം എതിർ ക്രിസ്തുവിനെ അംഗീകരിക്കുകയും നമസ്കരിക്കുകയും ചെയ്യും. യഥാർത്ഥ മശിഹയെ തിരസിച്ച ഈ രാഷ്ട്രം പിശാച് കുട്ടികൊള്ളുന്ന ഒരു രാജാവിൻ്റെ ഭരണത്തിൻ കീഴിൽ അമരും. ഈ ഭയാനകമായ കാലം ഹർമഗദോൻ യുദ്ധത്തോടുകൂടെ അവസാനിക്കും. വെളിപ്പാട് 19:19 മുതൽ 21 വരെ. ഹർമഗദോൻ യുദ്ധം അവസാനിക്കുന്നതോടുകൂടി സാത്താനെ പിടിച്ച് 1,000 വർഷത്തേക്ക് ചങ്ങലയിട്ട് അഗാധത്തിൽ അടയ്ക്കും. തുടർന്ന് സഹസ്രാബ്ദ വാഴ്ചയുടെ പ്രാരംഭമായി ഇസ്രായേലിനെ കൂട്ടിച്ചേർക്കുകയും ന്യായം വിധിക്കുകയും ചെയ്യും. യെഹെസ്കിയൽ 20:33 മുതൽ 34 വരെ, മത്തായി 24:37 മുതൽ 25:30 വരെ ഇസ്രായേലിൻ്റെ ന്യായവിധിയെ തുടർന്ന് ജാതികളുടെ ന്യായവിധി. മത്തായി 24:37 മുതൽ 25:46 വരെ.
ന്യായവിധിയിലൂടെ കടന്നു പോകുന്ന യഹൂദന്മാരും ജാതികളും അവർ സഹസ്രാബ്ദ രാജ്യത്തിലേക്ക് പ്രവേശിക്കും.